സുഹൃത്തുക്കളെ, ഇതെൻ്റെ ഒരു 8 വർഷത്തോളം പഴക്കമുള്ള HP-യുടെ i3 ലാപ്ടോപ്പാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതിലുള്ളൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കീബോർഡൊക്കെ ഞാൻ റെഡിയാക്കി, എന്നാലും ഞാൻ അതിൻ്റെ ഒരു ഇതിടുവാണ്. അതായത് ഇതിപ്പോൾ 7 എന്ന് പറയുന്ന കീയിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ 7 നല്ലോണം പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആകത്തുള്ളൂ. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കീബോർഡ് ഫുള്ള് മാറണമെന്ന് പറഞ്ഞു. പിന്നെ ഈ യൂട്യൂബിലുള്ള കുറേ വീഡിയോ അതും ഇതൊക്കെ ഇട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഐഡിയയ്ക്ക് വേണ്ടിയിട്ട് ഞാനത് ചെയ്തതാണ്. എനിക്ക് ഈ നമ്പർ 3 വർക്ക് ചെയ്യത്തില്ലായിരുന്നു. ഇപ്പോൾ അത് ഫെദർ ടച്ചാണ്. അപ്പോൾ നമ്പർ 1 കംപ്ലൈൻ്റ് ആയിരുന്നു, അതും റെഡിയാക്കി. ഇപ്പോൾ 1 2 3 ഇത് നേരെ നമുക്കിപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റും. ഇത് ആക്ച്വലി ഇഷ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞുതരാം. ഇതൊന്ന് റിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ചെയ്യാവുന്നതല്ലേ. ജസ്റ്റ് ഇപ്പോൾ ഈ നമ്പർ 7 ആണ് ഇപ്പോൾ കംപ്ലൈൻറ്റ്. ഇത് ഒന്ന് ഇങ്ങനെ വരെ സൗണ്ട് ഇതാണ്, ഇങ്ങനെ അടിച്ചെങ്കിൽ മാത്രമേ ഇത് വർക്ക് ആകത്തുള്ളൂ. 8 9 ഇഷ്യൂ ഇല്ല. അതുപോലെ ഏത് കീബോർഡ് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. ജസ്റ്റ് എന്തെങ്കിലും നമ്മുടെ നഖമോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിത് എൻ്റെ കയ്യിൽ നഖമില്ല, ഇതിങ്ങനെ വെച്ചിട്ട് പൊക്കിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ പോരും. ഓക്കെ, ഇത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇത്രയും വർഷമായിട്ടുള്ളതല്ലേ, ഈ സൈഡിൽ എന്തെങ്കിലും ഡേർട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് സൈഡിൽ ഇങ്ങനെ വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. ഓക്കെ, എളുപ്പം ചെയ്യാനുള്ളൊരു മെത്തേഡാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും അർജൻറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഇത് ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ക്ലിയർ ചെയ്യാനുള്ളൊരു സംഭവമാണ്. ഓക്കെ, എന്നിട്ട് ചെയ്യേണ്ടത് ഇതൊരു റബ്ബറിൻ്റെ ഒരു ബുഷാണിത്. ഓക്കെ, ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഇതിങ്ങനെ ക്ലോക്ക് വൈസ് കുറച്ചിങ്ങനെ തിരിക്കുക. ഓക്കെ, ആൻറ്റി ക്ലോക്ക് വൈസ് ഇങ്ങനെ തിരിക്കുക. എൻ്റെ ഒരുപാട് കീ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ റെഡിയാക്കിയത് കൊണ്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ജസ്റ്റ് ട്രൈ ചെയ്യുക. പ്രാവശ്യം ഇങ്ങനെ നമുക്ക് ഇങ്ങോട്ടൊക്കെ തിരിച്ചിരിക്കുക. എന്നിട്ട് നിരന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക കീ വർക്കിംഗ് ഉണ്ടോ ഇല്ല എന്നുള്ളത്. ഓക്കെ, അതുപോലെ സോറി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ജസ്റ്റ് ഇടുക. ഉണ്ടോ, ഫെദർ ടച്ചായിട്ട് വർക്ക് ചെയ്യുന്നു. ജസ്റ്റ് ഇതുണ്ടോ, വെറുതെ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുമ്പോൾ തന്നെ വർക്ക് ആവുന്നു. അത് ഇതെല്ലാവർക്കും വീട്ടിൽ നിന്ന് തന്നെ ട്രൈ ചെയ്യാവുന്നതുള്ളത്. ഓക്കെ, എന്തെങ്കിലും ഒരു അർജൻറ്റ് വർക്ക് ചെയ്യുന്നവർക്ക് വർക്ക് ഫ്രം ഹോമൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഇതുപോലെ തന്നെ ജസ്റ്റ് നമുക്ക് ഈ സൈഡിൽ നിന്ന് വരെ കീ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങിപ്പോരും. എന്നിട്ട് ഒരു ക്ലോക്ക് വൈസ് അത് സൈഡിലുള്ള ഡേർട്ടൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യുക. ഒരു കോട്ടൺ ക്ലോത്ത് വെച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി. അതിനുശേഷം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ ഈസി ആയിട്ട് ചുമ്മാ ഒരു പ്രഷറും കൊടുക്കുന്നില്ല. 7 വരുന്നുണ്ടോ നോക്കിയിട്ടുണ്ടോ. ഓക്കെ, താങ്ക് യു.